പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മല്ലികയുടെ കയ്യിൽ തെളിവുകളെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ പ്രതിഭ. ഇതേസമയം മല്ലിക അയച്ച വീഡിയോ കിട്ടിയതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകാം എന്ന് മഹേഷ് ചിത്തിരയോട് പറയുകയും നമുക്ക് കിട്ടേണ്ട തെളിവുകളെല്ലാം കിട്ടിക്കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ ചിത്തിര. അതുകൊണ്ട് തന്നെ ഇനി പ്രതിഭയുടെ കള്ളത്തരം നാട്ടുകാരുടെ മുൻപിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കണമെന്നും ഈ തെളിവുകളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വിടണം എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മഹേഷ് അതിനുള്ള സമയം വരുന്നുണ്ട് എന്നും മല്ലിക തിരികെ എത്തിയതിനു ശേഷമാകാം അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന ചിത്തിര മഹേഷിൻ്റെ കൂടെ മല്ലികയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. ഇതേസമയം മല്ലികയുടെ ഫോൺ വാങ്ങിക്കൊണ്ട് പരിശോധിക്കുന്നതിന് പ്രതിഭ മുതിരുന്നുവെങ്കിലും പ്രതിഭയെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുകയാണ് മല്ലിക. ഇതേ തുടർന്ന് മല്ലിക തിരികെ മഹേഷിൻ്റെയും ചിത്തിരയുടെയും അടുത്തേക്ക് വന്നതിനെ തുടർന്ന് എന്തായി കാര്യങ്ങൾ എന്ന് അവർ ചോദിക്കുന്നു. തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇനി വിനയനെയും പ്രതിഭയെയും പൂട്ടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടത്തേണ്ടത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അവർ. എന്നാൽ ഇതേസമയം പ്രതിഭ മല്ലികയുടെ നീക്കങ്ങൾ തടയുന്നതിന് വേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. കൃത്യമായ തെളിവുകളാണ് അവരുടെ കൈവശം ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ നമ്മൾ അവളെ ഭയപ്പെടേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പ്രതിഭ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ് നമ്മുടെ നായിക്കിനോട്. ഇതോടെ നായിക് ഇതേപ്പറ്റി ആലോചിക്കുകയും കാര്യങ്ങൾ ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നും നമ്മുടെ കേസിന് അനുകൂലമായ കാര്യങ്ങൾ ആ തെളിവുകൾ പുറത്തുവിട്ടാൽ പൊളിയും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം ആ തെളിവുകൾ കൈക്കലാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് ഇപ്പോൾ സംഭവങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പ്രതിഭ പക്ഷേ എങ്ങനെയാണ് ആ തെളിവുകൾ കൈക്കലാക്കുക എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ മല്ലിക നമ്മളെ ചതിച്ചതുപോലെ മല്ലികയെ നമ്മൾ ചതിക്കുകയാണ് വേണ്ടത് എന്നും അതിനുവേണ്ടി പ്രതിഭ മുന്നിട്ട് ഇറങ്ങണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തന്ത്രത്തിൽ അവളുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചാലോ എന്ന് ചോദിച്ചിരിക്കുകയാണ് പ്രതിഭ. വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാനെന്നും ഇല്ലെങ്കിൽ തിരിച്ചടികൾ നമുക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്ന നായിക് ബുദ്ധിപൂർവമായ നീക്കമാണ് നമ്മളുടെ ഭാഗത്ത് നിന്ന് നടത്തേണ്ടത് എന്ന് പ്രത്യേകം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പ്രതിഭയെ തറപ്പറ്റിക്കുന്നതിൻ്റെ ഭാഗമായി മീഡിയയിൽ കാര്യങ്ങൾ വിടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ മല്ലിക. എന്നാൽ ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന വിനയൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രതിഭയോട് ചോദിച്ചതിനെ തുടർന്ന് വിനയൻ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രതിഭ വിനയനെ രക്ഷിക്കുന്നത് തൻ്റെ കൂടി ചുമതലയാണ് എന്നും അതുകൊണ്ട് തന്നെ ധൈര്യമായിരിക്കാൻ പറയുകയും കാര്യങ്ങൾ താൻ കൃത്യമായി നടപ്പിലാക്കിയതിനു ശേഷം വിനയൻ്റെ മുന്നിലേക്ക് വരാം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി മല്ലികയെ ഇല്ലാതാക്കിയാലും കുഴപ്പമില്ല എന്നുള്ള കാര്യം വിനയൻ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ തൻ്റെ മന്ത്രിസ്ഥാനം പോകാതിരിക്കാൻ അങ്ങനെ ചെയ്യേണ്ടി വരും എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് പ്രതിഭ. ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.